ഇന്ത്യയിൽ കണ്ടെത്തിയ വൈറസ് വകഭേദങ്ങളിൽ ഒരു വകഭേദം മാത്രമാണ് നിലവിൽ ആശങ്കയുണർത്തുന്നതെന്ന് ലോകാരോഗ്യ സംഘടന. B.1.617.2 ആണ് അപകടകാരിയായ വകഭേദമെന്ന് ലോകാരോഗ്യ സംഘടന വിലയിരുത്തുന്നത്. പൊതുജന ആരോഗ്യ അപകട സാധ്യത കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയിൽ കണ്ടെത്തിയ B.1.617.2 മറ്റ് രണ്ട് ജനിതക മാറ്റം വന്ന വൈറസുകളെക്കാൾ മാരകമാണെന്ന് ലോകാരോഗ്യ സംഘടന മഹാമാരിയെക്കുറിച്ചുള്ള പ്രതിവാര വിലയിരുത്തലിൽ പറഞ്ഞു. ഇന്ത്യൻ വേരിയന്റ് മൂന്ന് വംശങ്ങളായി വിഭജിക്കപ്പെട്ടതിനാൽ അതിന് ട്രിപ്പിൾ മ്യൂട്ടൻ വേരിയന്റ് എന്നാണ് വിളിക്കുന്നത്. കൂടുതലായി പകരാനും ചില വാക്സിനുകളെ മറികടക്കാനും ഇതിന് ശേഷിയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. അതേസമയം മറ്റു വകഭേദങ്ങൾ കാര്യമായ വ്യാപനം ഉണ്ടാക്കുന്നില്ലെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഇന്ത്യൻ വേരിയന്റ് വേഗത്തിൽ പകരാവുന്നതും മാരകവും പ്രതിരോധ വാക്സിന് സുരക്ഷിതവും മറികടക്കാൻ കഴിവുള്ളതുമാണ്. ഈ വകഭേദവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങൾ വൈറസിന്റെ വർദ്ധിച്ച വ്യാപനശേഷി എന്നിവ തങ്ങൾ നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്നും WHO വ്യക്തമാക്കി. ഈ വകഭേദത്തിന്റെ പ്രഭാവത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ലോകാരോഗ്യ സംഘടന നൽകിയിട്ടുള്ളത്. വിയറ്റ്നാം ആരോഗ്യ അധികൃതർ പ്രഖ്യാപിച്ച അപകടകാരിയായ പുതിയ വകഭേദം ഡെൽറ്റയുടെ വകഭേദമാണെന്നാണ് കരുതുന്നത്. ജനിതക മാറ്റം വന്ന വൈറസിനെ ആദ്യം കണ്ടെത്തിയ രാജ്യങ്ങളുടെ പേരുമായി പരാമർശിക്കുന്നത് രാജ്യത്തെ കളങ്കപ്പെടുത്തുമെന്നതിനാൽ അത് ഒഴിവാക്കി. ഒക്ടോബറിൽ ഇന്ത്യയിൽ തിരിച്ചറിഞ്ഞ വൈറസ് വകഭേദങ്ങൾ ഡെൽറ്റയെന്നും കാപ്പയെന്നുമാണ് പേര് നൽകിയിരിക്കുന്നത്. 24 വകഭേദങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. ഇതിൽ B.1.617 എന്ന വകഭേദം ഇന്ത്യക്ക് പുറത്ത് 53 പ്രദേശങ്ങളിൽ കണ്ടെത്തിയെന്ന് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വേഗത്തിൽ പടരുന്നതാണെങ്കിലും രോഗതീവ്രത കുറവാണെന്ന ഈ വകഭേദത്തിന്റെ പ്രത്യേകത. അതേസമയം ലോക്ഡൌൺ പിൻവലിക്കാനിരിക്കെ ബ്രിട്ടനിൽ അടുത്ത കോവിഡ് തരംഗം ആരംഭിച്ചിട്ടുണ്ടാകാമെന്ന് മുന്നറിയിപ്പ് നൽകി. June 21 ലോക്ഡൌൺ പിൻവലിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് മൂന്നാം തരംഗ സാധ്യതയെക്കുറിച്ച് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് ഇംഗ്ലണ്ടിലും ലണ്ടനിലെ ചില പ്രദേശങ്ങളിലും ഇന്ത്യൻ വകഭേദം അതിവേഗത്തിൽ പടർന്നു പിടിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോവിഡ് വ്യാപനം ഇന്ത്യയിലും ആശങ്കയായി തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും എത്രയും വേഗം പ്രതിരോധ വാക്സിൻ സ്വീകരിക്കണമെന്നും ലോകാരോഗ്യ സംഘടന നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ തീവ്രത രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കുറയാൻ തുടങ്ങിയെങ്കിലും അടുത്ത തരംഗം പ്രതിരോധിക്കാൻ വാക്സിൻ എത്രയും വേഗം എടുക്കണമെന്ന് WHO തെക്കു കിഴക്കൻ ഏഷ്യൻ മേഖലാ ഡയറക്ടർ ഡോക്ടർ പൂനം ഗേത്രപാൽ പറഞ്ഞു. ആദ്യം ലഭ്യമായ അവസരത്തിൽ കോവിഡ് വാക്സിൻ എടുക്കുക. കോവിഡിന്റെ മൂന്നാം കുതിച്ചാട്ടം നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല, പക്ഷേ തടയാൻ കഴിയും. അതിനായി ഇന്ത്യ ഇപ്പോഴേ പ്രവർത്തിക്കണം. ഇന്ത്യയിൽ ദിവസേനയുള്ള അണുബാധകളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നുണ്ടെങ്കിലും സ്ഥിതി ഇപ്പോഴും ആശങ്കയും വെല്ലുവിളിയും നിറഞ്ഞ അവസ്ഥയിലാണെന്നും ഡോക്ടർ പൂനം പറഞ്ഞു.